ग्रामर क्लास स्वागत अब कई ग्राम फस्ट पार्ट अप्लोड मनस कमेंट कमेंट इन क्लास मनसावर प्रत्येक कैर ऐसे आई भाग का मनसा अब कृत्यु मनसमें अब कनसावास चलो मनसो ई वीडियो का निदम आ पार्ट वण का अब कम ई पाट का क्लास कड़ा ग्रामर पार्ट टू आठ सर्वनाम ट्रिक आोड मेतड ट्रिक आोड मेतड अब मनसते पढ़ ट्रडीषण मेतड परीक्ष क्वस्टन वर परीक्ष तुम्हारे मे निखित सर्वनाम कौन सा है मेरी मे निखित सर्वनाम कौन सा है हमारा मे निखित सर्वनाम कौन सा है जिनका मे निखित सर्वनाम कौन सा है अब इंगे सर्वनाम कूड़ी विभक्ति कूड़ी चेर्न वर वाक अल सर्वनाम कान भर ईसी आलोच नोके मेम वेम सर्वनाम विभक्ति प्रत्येक चेर्न यावेद मेने मुझुको मुझे मुझसे मेरा मेरी मेरे मुझमे मुझप अब मेम विभक्ति चेर्न इत्रेण अलग कड़चर सर्वनाम मेम अलग मच्छर वाक तक सर्वनाम वाक तेवच्चर सर्वनाम निलू मेम अब ईपर ऐक वहल स्टार्ट स्टार्ट अर्वनाम चोदचाल ऑप्शन नाला अगत मेम कैम वैच्छे वे सर्वनाम ओके क्लियर आयो इन अदल हमें नोके हा वह हा ए पढ़ चोक नोके हमने हमको हमें हमसे हमारा हमारी हमारे हम पर हाय अगर हावच वाक सर्वनाम चोदी हावच सर्वनाम हावचे हमे मनसो मरवाने हा वाने अत्रता सोकियाल नावच हावच प्रश्न कम सर्वनाम तू नी सर्वनाम तुम निवचानो तुम अनसूच्छा सर्वनाम तुझको तुझसे तुझपर तुझमे तेरा तेरी तेरे इवड़ा श्रद्धि तात्रू तेरा तेरी तेरे ताये वह तायो तूवो वह तू आ विचार मनसो तू अथवा नी वराटा तायो तूवो वह कंफ्यूशन अब ता वो तू वो और वाक अर्वनाम तू आने वाक वाकिल कृत्यम तुम वाक प्रोनौंसरा तेरी तेरे ताय वन पक्षे तुम आरक्ट तुम्हारा तुम्हारी तुम्हारे तुम करक्ट तुमने तुम्हें अलग तुमको तुमसे तुम पर तुम्हारा
തുംഹാരി തുംഹാരേ അപ്പോൾ ആ തന്നിരിക്കുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് എന്തുണ്ട് തുമ്മുണ്ട് അപ്പോൾ തന്നിരിക്കുന്ന വാക്കിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന സർവനാമം ഏതാ തുമ്മാണ് ക്ലിയർ ആയോ തായോ തൂവോ ആണെങ്കിൽ തൂവാണ് തും എന്ന് കൃത്യമായിട്ട് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് സർവനാമം ഏതാണ് തുമ്മ തന്നെയാണ് അപ്പോൾ ഇതുവരെ പറഞ്ഞ നാലെണ്ണമാണ് മാ വന്നു കഴിഞ്ഞാൽ സർവനാമം മേ ഹാ വന്നു കഴിഞ്ഞാൽ സർവനാമം ഹം ഇനി തായോ തൂവോ വന്നു കഴിഞ്ഞാൽ സർവനാമം ഏതാണ് തൂവാണ് തുമ്മു വന്നാൽ സർവനാമം ഏതാണ് തുമ്മു തന്നെയാണ് ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ നാലെണ്ണം പറഞ്ഞതും സിമ്പിൾ ആയിരുന്നു മാ വന്നാൽ മാ ഹാ വന്നാൽ ഹാ തായോ തൂവോ വന്നാൽ തൂ തുമ്മു വന്നാൽ തും ഇനി വ്യത്യസ്തമുള്ളതും ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതുമായിട്ടുള്ള സാധനങ്ങളാണ് ഇവ നോർമലി എല്ലാ പരീക്ഷയ്ക്കും വരുന്ന ഇതാണ് അപ്പൊ ഇത് പഠിക്കാൻ വേണ്ടിട്ട് ഒരു ചെറിയൊരു പാട്ട് പോലെ നമ്മളൊന്ന് ഓർത്തിരിക്കണം കേട്ടോ ഇങ്ങനെ പാടി പഠിച്ചാൽ മതി ഓക്കെ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ അപ്പൊ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ താഴത്ത് പാടാം ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉന്ന് വന്നാൽ വേ ഇൻ വന്നാൽ എ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ എളുപ്പമല്ലേ ഈ നാല് വരി പഠിച്ചിരുന്നാൽ എങ്ങനെ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും ഇനി എങ്ങനെയാണ് നമ്മുടെ പറയാൻ ഓക്കെ ഒരു വാക്ക് ഉസ്സിൽ ആരംഭിക്കുകയാണെങ്കിൽ ഉസ്നി ഉസ്കാ ഉസ്കി ഉസ്കേ ഉസ്കോ ഉസ്മേ ഉസ്പർ അങ്ങനെ എന്ത് തന്നെയാലും ഉസ് എന്നാണ് ആരംഭിക്കുന്നതെങ്കിൽ അതിനുള്ളിലെ സർവനാമം എന്താണ് വഹാണ് അതാണ് ഞാൻ പറഞ്ഞത് ഉസ് വന്നാൽ വഹ് നമുക്ക് തന്നിരിക്കുന്ന വാക്ക് ഉസ്സിലാണ് തുടങ്ങുന്നതെങ്കിൽ അതിലെ സർവനാമം വഹാണ് ഇനി നോക്കിയേ ഇസ് വന്നാൽ യഹ് നോക്കിയേ ഇസ്മേ ഇസ്നേ ഇസ്കോ ഇസ്സേ ഇസ്പർ അങ്ങനെ ഇസ് എന്ന് തുടങ്ങുവാണെങ്കിൽ അതിനുള്ളിലെ സർവനാമം എന്താണ് യഹാണ് അപ്പൊ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഇനി നോക്കിയേ ഉൻ ഉൻ വന്നാൽ ഉൻ ഹോം നേ ഉൻ കാ ഉൻ കി ഉൻകേ ഉൽസേ ഉൻമേ ഉൻപർ അങ്ങനെ ഉന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ വേ ഉന്ന് വന്നാൽ വേ അടുത്ത് നോക്കിയേ ഇന്ന് വന്നാൽ എ ഇന്നെന്ന് പറഞ്ഞാൽ എന്തുവാ ഇൻസേ ഇൻകി ഇൻഹോംനേ ഇൻപർ ഇൻമേ ഇൻകോ അങ്ങനെ ഇന്ന് വന്നു കഴിഞ്ഞാൽ എ ആണ് അതിലെ സർവനാമം വളരെ സിമ്പിൾ അല്ലേ ഇതല്ലാതെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ എത്ര മണിക്കൂർ എടുത്താണ് നിങ്ങൾ പഠിക്കുക അപ്പൊ ഇത്രേ ഉള്ളൂ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ ഒന്ന് പറഞ്ഞു നോക്കിയേ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ ഓക്കെയാണല്ലോ ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ ഓക്കെ അപ്പൊ ഇത്രയുമാണ് ഈ വ്യത്യസ്തമായിട്ടുള്ളത് മാ ബാക്കിയുള്ള പറഞ്ഞ മാ വന്നാൽ മാ ഹാ വന്നാൽ ഹ താ വന്നാൽ തൂ വന്നാൽ തൂ ആണ് തുമ്മു വന്നാൽ തുമ്മു തന്നെയാണ് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ നാലെണ്ണം അപ്പൊ ഇതിനൊരു ബോക്സിലിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം ഇത് അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഇവ ഇത്രയും നമ്മൾ ഉസ് വന്നാൽ വഹ് ഇസ് വന്നാൽ യഹ് ഉൻ വന്നാൽ വേ ഇൻ വന്നാൽ എ എന്ന് പഠിച്ചു നോക്കാം ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത സെക്ഷൻ കൂടെ ഒന്ന് നോക്കാം അപ്പൊ ഇതുവരെ പറഞ്ഞ മനസ്സിലായി കാണുമല്ലോ ഇനിയുള്ളത് ഏതെങ്കിലും ഒരു വാക്ക് ജായിൽ തുടങ്ങുവാണെങ്കിൽ ജായിൽ തന്നെയുള്ള സർവനാമം ആയിരിക്കും ജായിലുള്ള എത്ര സർവനാമം അറിയാം ഒറ്റ ഒരെണ്ണം ജോ അല്ലെ അപ്പോ ജാ വരുവാണെങ്കിൽ ജാ തന്നെയാണ് അതായത് ജോ ആണ് അതിലെ സർവനാമം ഓപ്ഷനിലോട്ട് നോക്കുക നിങ്ങൾക്ക് ജായാണ് കോട്സിനകത്ത് തന്നിരിക്കുന്നത് താഴെ ഓപ്ഷനിൽ ജാ ഉള്ളത് നോക്കുക വേറെ ഒന്നും നോക്കണ്ട അതിനകത്ത് എന്താണെന്ന് നോക്കണ്ട ജാ ഉള്ളത് എടുത്തത് ജാ ഉള്ളത് ജോ തന്നെയായിരിക്കും ഇനി നമുക്കറിയാം ഈ ജോ തന്നെ സിംഗുലർ ആയിട്ടും പ്ലൂറൽ ആയിട്ടും ഏകവചനമായിട്ടും ബഹുവചനമായിട്ടും വരും അല്ലെ എന്ത് തന്നെയായാലും ഓപ്ഷനകത്ത് ഒരിട്ട് ജോ ഇടാനേ വഴിയുള്ളൂ അപ്പൊ ജിസ്നെ എന്ന് പറയുന്നത് സിംഗുലറിനെ സൂചിപ്പിക്കാനും ജിൻഹോനെ എന്ന് പറയുന്നത് പ്ലൂറലിനെ സൂചിപ്പിക്കാനുമാണ് അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല ജായിലാണ് തുടങ്ങുന്നതെങ്കിൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ ജായിൽ തന്നെയുള്ള ജോ അപ്പൊ നേരത്തെ പറഞ്ഞ സെക്ഷനിലേക്ക് മാ വന്നാൽ മാ ഹാ വന്നാൽ ഹാ പിന്നെ തായോ തൂവോ വന്നാൽ തൂ തുമ്മ വന്നാൽ തുമ്മ ആപ്പ് വന്നാൽ ആപ്പ് ആ സെക്ഷനിലേക്ക് ഒരാൾ കൂടിയായി ജാ വന്നാൽ ജാ ജിസ്നെയോ ജിനേനോയോ ജിസ് വെച്ചോ ജിന്നു വെച്ചോ ഏത് വന്നാലും എന്തായിരിക്കും ജോ ആയിരിക്കും സർവനാമം ഓക്കെ ഇനി അടുത്ത് പറയുന്നത് ക ഒരു ഇച്ചിരി കോംപ്ലിക്കേഷൻ ആണ് നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെയല്ല ക വെച്ചിട്ട് രണ്ട് സർവനാമങ്ങൾ വരാം ഇപ്പൊ ഒരു ക വെച്ചൊരു വാക്ക് കിൻകോമി എന്നിരിക്കുന്ന സർവനാമം
This is Veena signing out from Veena's Learning World. Goodbye.